ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സംസരസ്വതിയേ നമ. ഓം ശ്രീ ലളിതാ പരമേശ്വരേ നമ. ലളിതാ സഹസ്രനാമം തുടർന്നുള്ള ഭാഗം. സർവശക്തിമയീ സർവമംഗള സത്കദേ പ്രദ സർവേശ്വരി സർവമയീ സർവമന്ത്രസ്വരൂപിണി. പ്രപഞ്ചത്തിലെ സകല ഈശ്വരീയ ശക്തികളും തികഞ്ഞവളും സകല ശുഭങ്ങളോടും കൂടിയവളും മോക്ഷം നൽകുന്നവളും പ്രപഞ്ചത്തിലെ സ്വാമിനിയും സർവസ്വരൂപിണിയും 7 കോടി മഹാമന്ത്രങ്ങളുടെ രൂപമാർന്നവളും ദേവി തന്നെ. സർവശക്തിമയീ, എല്ലാ ശക്തികളും ഉള്ളവൾ, ഏതൊന്നിൽ എന്ത് ശക്തിയുണ്ടോ അതെല്ലാം താനായവൾ. സർവമംഗള, ഭക്തൻ്റെ ആഗ്രഹപ്രകാരമുള്ള എല്ലാ മംഗളും നൽകുന്നവൾ. സദ്ഗതി പ്രദ, മുക്തി, സ്വർഗം, ബ്രഹ്മജ്ഞാനം ഇവ നൽകുന്നവൾ. സർവേശ്വരി, സർവലോകങ്ങളുടെയും സ്വാമിനി. സർവമയി, സർവസ്വരൂപിണി. പ്രപഞ്ചത്തിലുള്ള സകലതും ദേവി തന്നെയാകയാൽ എറുമ്പ് മുതൽ ആന വരെയുള്ളവയുടെ രൂപം ധരിച്ചവൾ. സർവമന്ത്രസ്വരൂപിണി, 7 കോടി മന്ത്രങ്ങളുടെയും രൂപം കൈക്കൊണ്ടവൾ. സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മിർപ്രിയ. എല്ലാ യന്ത്രങ്ങളുടെയും ആത്മാവായവളും സർവതന്ത്രങ്ങളുടെയും രൂപമായവളും ബ്രഹ്മരന്ധ്രത്തിന് തൊട്ടു താഴെയുള്ള ഉന്മനി ആയവളും മഹേശ്വരൻ്റെ പത്നിയും ബ്രഹ്മാണ്ടങ്ങൾ മുഴുവൻ നിറഞ്ഞ മഹാരൂപത്തോടു കൂടിയവളും മഹിഷാസുരനെയും മഹാല എന്ന ദൈത്യനെയും നിഗ്രഹിക്കുവാൻ മഹാലക്ഷ്മിയായി അവതരിച്ചവളും ആനന്ദരൂപിയായ മൃഡൻ്റെ പ്രിയതമയും ദേവി തന്നെ. സർവയന്ത്രാത്മിക, എണ്ണമറ്റ യന്ത്രങ്ങളുടെ ആത്മാവായിരിക്കുന്നവൾ. സർവതന്ത്രരൂപ, എല്ലാ തന്ത്രങ്ങളുടെ രൂപമായിരിക്കുന്നവൾ. മനോന്മനി, ബ്രഹ്മരന്ധ്രത്തിന് തൊട്ട് താഴെയുള്ള ഉന്മനി, പരമമായ ജ്ഞാനാനുഭൂതി. മാഹേശ്വരി, മഹേശ്വരൻ്റെ പത്നി, സകലഭൂതങ്ങളുടെയും സകല തത്വങ്ങളുടെയും ഈശ്വരി. മഹാദേവി, അളക്കുവാൻ പറ്റാത്തത്ര വലിയ ശരീരത്തോടു കൂടിയ ദേവി. മഹാദേവനായ ശിവൻ്റെ പത്നി, ചക്രതീർത്ഥത്തിലെ അധിഷ്ഠാന ദേവത. മഹാലക്ഷ്മി, എല്ലാത്തിൻ്റെയും ഉത്ഭവ ദേവി. മഹാല എന്ന ദൈത്യനെ വധിക്കുവാനായി അവതരിച്ച ദേവി. 13 വയസ്സായ കന്യക. മൃഡപ്രിയ, മൃഡന് അതായത് ആനന്ദരൂപനായ ശിവന് പ്രിയപ്പെട്ടവൾ. മഹാരൂപ, മഹാപൂജ്യ, മഹാപാതകനാശിനി, മഹാമായ, മഹാസത്വ, മഹാശക്തി, മഹാരഥി. വളരെ ഉത്കൃഷ്ടമായ രൂപമുള്ളവളും മഹതിയായി പൂജിക്കപ്പെടുന്നവളും ബ്രഹ്മഹത്യാദി മഹാപാപങ്ങളെ നശിപ്പിക്കുന്നവളും മഹതിയായിരിക്കുന്ന മായയും മഹത്തായ സത്വമായവളും എന്തും ചെയ്യാൻ ശക്തിയുള്ളവളും വളരെ വലിയ രതിയായവളും ദേവി തന്നെ. മഹാരൂപ, മഹത്തായ രൂപത്തോട് കൂടിയവൾ. മഹാപൂജ്യ, മഹതിയും പൂജ്യയുമായവൾ, ഭക്തജനങ്ങളാൽ നിത്യവും പൂജിക്കപ്പെടുന്നവൾ. മഹാപാതകനാശിനി, ബ്രഹ്മഹത്യ മുതലായ മഹാപാപങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയാൽ ആ പാപം തീർക്കുന്നവൾ. മഹാമായ, മഹത്തായിരിക്കുന്ന മായാശക്തി, കൃപാരൂപിണി. മഹാസത്വ, മഹത്തായ സദ്ഗുണങ്ങളോട് കൂടിയവൾ, ദിവ്യമായ സ്വഭാവമുള്ളവൾ. മഹാശക്തി, മഹത്തായ സൈന്യത്തോട് കൂടിയവൾ. മഹാരഥി, രതിദേവിയേക്കാൾ മഹത്തായ സൗന്ദര്യമുള്ളവൾ. ഉപാസകരുടെ ആത്മാവിന് ആനന്ദം പകരുന്ന പരബ്രഹ്മസ്വരൂപിണി. മഹാഭോഗ, മഹേശ്വര്യ, മഹാവീര്യ, മഹാബല, മഹാബുദ്ധിർ, മഹാസിദ്ധിർ, മഹായോഗീശ്വരീശ്വരി. ഏറ്റവും വലിയ വിസ്താരമുള്ളവളും മഹത്തായ ഐശ്വര്യമുള്ളവളും വളരെ വീര്യമുള്ളവളും മഹത്തായ ബലമുള്ളവളും മഹത്തായ ബുദ്ധിയുള്ളവളും മഹത്തായ സിദ്ധികളുള്ളവളും ജീവിത ലക്ഷ്യം നേടിയ മഹായോഗീശ്വരന്മാരുടെ ഈശ്വരിയും ദേവി തന്നെ. മഹാഭോഗ, പ്രപഞ്ചസ്വരൂപിണിയായതിനാൽ മഹത്തായ ഭോഗം അഥവാ വിസ്തൃതിയുള്ളവൾ. ജീവാത്മാവായി ജന്തുക്കളുടെ ഉള്ളിലിരുന്ന് എല്ലാ ഭോഗ്യവസ്തുക്കളും അനുഭവിക്കുന്നവൾ. മഹേശ്വര്യ, മഹത്തായ ഐശ്വര്യമുള്ളവൾ. മഹാവീര്യ, വളരെ പ്രഭാവവും തേജസ്സും സാമർഥ്യമുള്ളവൾ. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ബീജമായിരിക്കുന്നവൾ. മഹാബല, മഹത്തായ ഊർജമുള്ളവൾ. ചണ്ഡപുത്രരായ കാക്കകൾക്ക് മോക്ഷം നൽകിയവൾ. മഹാബുദ്ധി, എല്ലാ ജീവികളിലും ബുദ്ധിരൂപത്തെ സ്ഥിതി ചെയ്യുന്നവൾ. മഹാസിദ്ധി, മഹത്തായ സിദ്ധികളുള്ളവൾ. മഹത്തായ സിദ്ധികൾ തന്നെയായവൾ. മഹായോഗീശ്വരീശ്വരി, മഹായോഗീശ്വരന്മാർക്ക് ഈശ്വരിയായവൾ. മഹാതന്ത്ര, മഹാമന്ത്ര, മഹായന്ത്ര, മഹാസന, മഹായാഗക്രമാരാധ്യ, മഹാഭൈരവപൂജിത, ജ്ഞാനാർണവം
ജ്ഞാനാർണവം, കുലാർണവം തുടങ്ങിയ മഹത്തായ തന്ത്രങ്ങളോട് കൂടിയവളും ശ്രീവിദ്യ തുടങ്ങിയ മഹാമന്ത്രങ്ങളായവളും ശ്രീചക്രം തുടങ്ങിയ എല്ലാ യന്ത്രങ്ങളുടെയും രൂപമെടുത്തവളും 36 തത്വങ്ങളായ ഇരിപ്പിടങ്ങളോട് കൂടിയവളും മഹായാഗക്രമം കൊണ്ട് ആരാധിക്കപ്പെടുന്നവളും മഹാഭൈരവനായ ശിവനാൽ പൂജിക്കപ്പെടുന്നവളും ദേവി തന്നെ. താന്ത്രിക വിധിയിലെ 5 സന്ധ്യോപാസനങ്ങളുടെ രൂപമായവൾ. മഹാമന്ത്ര ബാല, കാളി, ഗായത്രി, പഞ്ചദശാക്ഷരി, ഷോഡശാക്ഷരി, ശ്രീവിദ്യ തുടങ്ങിയ മന്ത്രങ്ങളുടെ രൂപമായവൾ. മഹായന്ത്ര പൂജാചക്രം, പത്മചക്രം തുടങ്ങി പല ചക്രങ്ങളോട് കൂടിയവൾ. മഹായന്ത്രമായ ശ്രീചക്രം തന്നെ ആയവൾ. മഹാസന, മഹത്തായ ഇരിപ്പിടങ്ങളിലിരിക്കുന്നവൾ. പഞ്ചബ്രഹ്മാസനത്തിലും ചക്രരാജാസനത്തിലും ഇരിക്കുന്നവൾ. മഹായാഗക്രമാരാധ്യ, ശിവയോഗിനികളാൽ മഹായാഗം എന്ന രഹസ്യയാഗത്തിൽ കൂടി ആരാധിക്കപ്പെടുന്നവൾ. പൂജയിലൂടെ ദേവിയുടെ പാർശ്വവർത്തികളായ 64 യോഗിനികളെയും തൃപ്തിപ്പെടുത്തിയ ശേഷം ഹൃദയമാകുന്ന ഹോമകുണ്ഡത്തിൽ ഭക്തി കൊണ്ട് അഗ്നി ജ്വലിപ്പിച്ച് ഇഷ്ടാനിഷ്ടവും വാസനകളും അഹങ്കാരവും ഹോമിച്ച് ആരാധിക്കപ്പെടുന്നവൾ. മഹാഭൈരവ പൂജ. സൃഷ്ടി സ്ഥിതി സംഹാരകർത്താവായ മഹാഭൈരവനാൽ പൂജിക്കപ്പെടുന്നവൾ. മഹേശ്വര, മഹാകൽപ, മഹാതാണ്ഡവ സാക്ഷിണി, മഹാകാമേശ, മഹിഷി, മഹാത്രിപുരസുന്ദരി. മഹാപ്രളയത്തിൽ രുദ്രൻ്റെ മഹാതാണ്ഡവത്തിന് സാക്ഷിയാകുന്ന ഒരേ ഒരുവളും മഹാകാമേശ്വരൻ്റെ പട്ടമഹിഷിയായ അഭിഷേകം ചെയ്യപ്പെട്ടവളും മൂന്നായി വരുന്ന എല്ലാത്തിലും അഭിമാനിയായ സുന്ദരിയും ദേവി തന്നെ. മഹേശ്വര, മഹാകൽപ, മഹാതാണ്ഡവ സാക്ഷിണി. കൽപ്പാന്ത പ്രളയകാലത്ത് സംഹാര രുദ്രനായ മഹേശ്വരൻ നടത്തുന്ന താണ്ഡവ നൃത്തത്തിന് ദിക്സാക്ഷിണിയായി ഒപ്പം നടനം ചെയ്യുന്നവൾ. മഹാകാമേശ മഹിഷി, മഹാകാമേശ്വരൻ്റെ പത്നി, മഹാരാജ്ഞിയായി അഭിഷേകം ചെയ്യപ്പെട്ടവൾ. മഹാത്രിപുരസുന്ദരി. സൃഷ്ടിസ്ഥിതി സംഹാര എന്ന പോലെ മൂന്നായി പറയപ്പെടുന്ന എല്ലാ ത്രിപുടികളുടെയും അധിഷ്ഠാന ദേവത. സർവത്ര ദേവി നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവി നമ. ലളിതാ പരമേശ്വരി നമ.